എല്ലാവർക്കും നമസ്കാരം. ശരത് സാറാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെക്റ്റർ ഓൾജിബ്രയിലെ പ്രധാനപ്പെട്ട 5 ചോദ്യങ്ങളാണ്. നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ടൈപ്പിലുള്ള 5 ചോദ്യങ്ങൾ. ഓക്കെ, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാം. എല്ലാം ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അതിലെ ഏറ്റവും ബേസിക് ആയിട്ട് തന്നെ സ്ഥിരം ആവർത്തിച്ചു വരുന്ന ഒരു ചോദ്യത്തെയും നമുക്ക് തുടങ്ങാം. ഓക്കെ, ഒരു വെക്റ്റർ തന്നിട്ട് അതിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കാൻ പറയും. ഏകദേശം 7 മാർക്ക് വരെ വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ആണ് വെക്റ്റർ ആൾജിബ്ര. നന്നായിട്ട് പഠിക്കുക. വെക്റ്റർ എ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വെക്റ്റർ എ ഈസ് ഈക്വൽ ടു 3i + 2j + 2k. അതിന്റെ മാഗ്നിറ്റ്യൂഡ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. മാഗ്നിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ മോഡുലസ് ഓഫ് വെക്റ്റർ എ എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് 3² + 2² + 2² ഒക്കെ ആണേ. റൂട്ട് ഓഫ് അറിയാലോ, ai + bj + ck ആണെങ്കിൽ മാഗ്നിറ്റ്യൂഡ് എന്താ? റൂട്ട് ഓഫ് a² + b² + c² ആണ്. ശരിയല്ലേ? 3² 9 ആണ്, 2² 4, 2² 4, 4 4 8, 9 8 17. ക്ലിയർ? റൂട്ട് 17 ആണ് എന്തെന്ന് പറയുന്നത്, മാഗ്നിറ്റ്യൂഡ് എന്ന് പറയുന്നത്. സെറ്റ് ആണെന്ന് വിചാരിക്കുന്നു. ഇനി ബി പാർട്ടിൽ എന്തോ ആവശ്യപ്പെടുന്നേ, ഫൈൻഡ് എ യൂണിറ്റ് വെക്റ്റർ ഇൻ ദ ഡയറക്ഷൻ ഓഫ് വെക്റ്റർ എ. വെക്റ്റർ എയുടെ ഡയറക്ഷനിലുള്ള യൂണിറ്റ് വെക്റ്റർ കണ്ടുപിടിക്കുക, അതായത് എ ക്യാപ്പ് കണ്ടുപിടിക്കാനാണ് ചോദ്യം. ശരിയല്ലേ? എ ക്യാപ്പിന്റെ ഇക്വേഷൻ എന്തുവാ? എ ക്യാപ്പ് എന്ന് പറഞ്ഞാൽ വെക്റ്റർ എനെ വെക്റ്റർ എയുടെ മോഡുലസ് കൊണ്ട് ഹരിക്കുന്നതാണ് എ ക്യാപ്പ് എന്ന് പറയുന്നത്, അഥവാ യൂണിറ്റ് വെക്റ്റർ ഇൻ ദ ഡയറക്ഷൻ ഓഫ് വെക്റ്റർ എ എന്ന് പറയുന്നത്. വെക്റ്റർ എ നമ്മുടെ കയ്യിലുണ്ട്. വെക്റ്റർ എ എന്ന് പറയുന്നത് ആരാ? 3i + 2j + 2k ആണ്. 3i + 2j + 2k, അതിനെ അതിന്റെ മാഗ്നിറ്റ്യൂഡ് അഥവാ മോഡുലസ് കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണ് വരുന്നത്? മാഗ്നിറ്റ്യൂഡ് റൂട്ട് 17. ഓക്കെ, ക്വസ്റ്റ്യന്റെ സി പാർട്ട്. ഫൈൻഡ് എ വെക്റ്റർ ഇൻ ദ ഡയറക്ഷൻ ഓഫ് വെക്റ്റർ എ വിത്ത് മാഗ്നിറ്റ്യൂഡ് 10 എന്നാണ് ക്വസ്റ്റ്യൻ. മാഗ്നിറ്റ്യൂഡ് 1 ആണ് എന്ത്? യൂണിറ്റ് വെക്റ്റർ. യൂണിറ്റ് വെക്ടറിന്റെ പ്രത്യേകത എന്താ? എ വെക്റ്റർ വിത്ത് മാഗ്നിറ്റ്യൂഡ് 1 ഈസ് കോൾഡ് യൂണിറ്റ് വെക്റ്റർ. മാഗ്നിറ്റ്യൂഡ് 1 ആയിട്ടുള്ള വെക്റ്റർ ആണ് യൂണിറ്റ് വെക്റ്റർ. അങ്ങനെയാണെങ്കിൽ മാഗ്നിറ്റ്യൂഡ് 10 ആയിട്ടുള്ള വെക്റ്റർ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി? യൂണിറ്റ് വെക്റ്ററിനെ 10 കൊണ്ട് ഗുണിച്ചാൽ മതി അല്ലേ. അപ്പോൾ മാഗ്നിറ്റ്യൂഡ് 10 യൂണിറ്റ് വെക്റ്റർ വിത്ത് മാഗ്നിറ്റ്യൂഡ് 10 യൂണിറ്റ് ഇസ് ഈക്വൽ ടു വെക്റ്റർ വിത്ത് മാഗ്നിറ്റ്യൂഡ് 10 യൂണിറ്റ്സ്. 10 യൂണിറ്റ്സ് മാഗ്നിറ്റ്യൂഡ് വരണമെങ്കിൽ അത് 10 a ക്യാപ്പ് ആയിരിക്കണം. ഓക്കെ, എ ക്യാപ്പിന്റെ മാഗ്നിറ്റ്യൂഡ് 1, മാഗ്നിറ്റ്യൂഡ് 10 വരണമെങ്കിൽ 10a × a ക്യാപ്പ്. സോ 10a × a ക്യാപ്പിന്റെ സ്ഥാനത്തോട്ട് നമ്മുടെ കണ്ടുപിടിച്ച സാധനം അതേപോലെ കൊടുത്താൽ മതി. 3i + 2j + 2k / √17. ഇത്ര എഴുതി കൺക്ലൂഡ് ചെയ്യാം. കൂടുതൽ മോഡിഫിക്കേഷനോ ഡെക്കറേഷനോ ഒന്നും ചെയ്യേണ്ട, ഇത്രയും മതി, ധാരാളം. ഓക്കെ, സെറ്റല്ലേ? അപ്പൊ ഇനി ഈ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒരു 3-4 മാർക്ക് സ്കോർ ചെയ്യാവുന്ന ചോദ്യമാണ്, ഇതാരും മിസ് ചെയ്യരുത്. അടുത്ത് നോക്കാം. രണ്ടാമത്തെ ചോദ്യം, കൺസിഡർ വെക്റ്റർ എ ഈസ് ഈക്വൽ ടു i + j - k, വെക്റ്റർ ബി ഈസ് ഈക്വൽ ടു i - j + k. ചോദ്യത്തിന്റെ എ പാർട്ട്, ഫൈൻഡ് എ ഡോട്ട് ടു ബി. ശ്രദ്ധിച്ചിരിക്കണേ, നോക്കിക്കോ. വെക്റ്റർ എ ഡോട്ട് വെക്റ്റർ ബി എങ്ങനെ കണ്ടുപിടിക്കാം? വെക്റ്റർ എയുടെ സ്ഥാനത്തോട്ട് രണ്ടിത് അങ്ങോട്ട് കൊടുക്കുക, i + j - k ഡോട്ട് വെക്റ്റർ ബിയുടെ സ്ഥാനത്തോട്ട് ഇത് i - j + k. രണ്ട് വെക്റ്റേഴ്സിന്റെ ഡോട്ട് പ്രോഡക്റ്റ് എങ്ങനെ എടുക്കുന്നേ? iയുടെ കോയിഫിഷ്യന്റുകൾ ഗുണിക്കണം +j യുടെ കോയിഫിഷ്യന്റുകൾ ഗുണിക്കണം +k യുടെ കോയിഫിഷ്യന്റുകൾ ഗുണിക്കണം. iയുടെ കോയിഫിഷ്യന്റ് ഗുണിച്ച ഇവിടെ iയുടെ കോയിഫിഷ്യന്റ് 1, ഇവിടെ iയുടെ കോയിഫിഷ്യന്റ് 1 × 1 + ഇവിടെ j യുടെ കോയിഫിഷ്യന്റ് 1, ഇവിടെ j യുടെ കോയിഫിഷ്യന്റ് -1 + ഇവിടെ k യുടെ കോയിഫിഷ്യന്റ് -1, ഇവിടെ k യുടെ കോയിഫിഷ്യന്റ് 1. ഓക്കെ ആണല്ലോ. അതായത് 1 × -1 എന്ന് പറഞ്ഞാൽ -1, -1 × 1 എന്ന് പറഞ്ഞാൽ -1, +1 - 1 വെട്ടി -1 ഒരു ആൻസർ. ഇതാണ് എ ഡോട്ട് ടു ബി. ഓക്കെ, ഇതാണ് ചോദ്യത്തിന്റെ എ പാർട്ട്. ചോദ്യത്തിന്റെ ബി പാർട്ടിൽ എന്തോ നമ്മൾ പറഞ്ഞേക്കുന്നത്, ആംഗിൾ ബിറ്റ്വീൻ വെക്റ്റർ എ ആൻഡ് വെക്റ്റർ ബി, രണ്ട് വെക്റ്റേഴ്സിനിടയിലുള്ള ആംഗിൾ കണ്ടുപിടിക്കണം. ഓക്കെ, രണ്ട് വെക്റ്റേഴ്സിനിടയിലുള്ള ആംഗിൾ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തുവാ? കോസ് തീറ്റ ഈസ് ഈക്വൽ ടു വെക്റ്റർ എ ഡോട്ട് വെക്റ്റർ ബി ബൈ മോഡുലസ് ഓഫ് വെക്റ്റർ എ ഇൻ ടു മോഡുലസ് ഓഫ് വെക്റ്റർ ബി. ശരിയല്ലേ?
കോസ് തീറ്റ ഇസ് ഈക്വൽ ടു വെക്ടർ എ ഡോട്ട് വെക്ടർ ബി ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് വെക്ടർ എ ഇൻറ്റു മോഡുലസ് ഓഫ് വെക്ടർ ബി. ഇതാണ് രണ്ട് വെക്ടേഴ്സിനിടയിലുള്ള ആംഗിൾ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഇക്വേഷൻ. അതിനകത്ത് നമുക്ക് എ ഡോട്ട് ബി ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട് മൈനസ് ഒന്ന്. ഇനി മോഡ് എയും മോഡ് ബിയും കണ്ടുപിടിച്ചാൽ മതി അല്ലേ. മോഡുലസ് ഓഫ് എ പറഞ്ഞേ, മോഡുലസ് ഓഫ് എ എന്താണ് വരുന്നത്? റൂട്ട് ഓഫ് ഐ ജെ കെയുടെ കോയിഫിഷ്യൻസിന്റെ സ്ക്വയറുകൾ ആഡ് ചെയ്യുക. ഐയുടെ കോയിഫിഷ്യൻ്റ് ഒന്ന്, ഒന്നിന്റെ സ്ക്വയർ ഒന്ന്. ജെയുടെ കോയിഫിഷ്യൻ്റ് ഒന്ന്, ഒന്നിന്റെ സ്ക്വയർ ഒന്ന്. കെയുടെ കോയിഫിഷ്യൻ്റ് മൈനസ് ഒന്നിന്റെ സ്ക്വയർ വരും, റൂട്ട് മൂന്ന്. ശരിയാണല്ലോ, മോഡുലസ് ഓഫ് എ ആയി. ഇനി അടുത്ത എന്തുവാ? മോഡുലസ് ഓഫ് ബി സീക്വൽ ടു റൂട്ട് ഓഫ് ഐയുടെ കോയിഫിഷ്യൻ്റ് ഒന്നിന്റെ സ്ക്വയർ ഒന്ന്, ജെയുടെ കോയിഫിഷ്യൻ്റ് മൈനസ് ഒന്നിന്റെ സ്ക്വയർ ഒന്ന്, കെയുടെ കോയിഫിഷ്യൻ്റ് ഒന്നിന്റെ സ്ക്വയർ ഒന്ന്. ആൻസർ എന്തുവാ? റൂട്ട് മൂന്ന്. അത് രണ്ടും റൂട്ട് മൂന്നാണ്. മോഡ് എയും മോഡ് ബിയും റൂട്ട് മൂന്നാണ്. ഇനി വാല്യൂ ഇങ്ങോട്ട് കൊടുത്തേ, കോസ് തീറ്റ ഇസ് ഈക്വൽ ടു എ ഡോട്ട് ബി. എ ഡോട്ട് ബി എന്ന് പറഞ്ഞാൽ മൈനസ് ഒന്ന്. ഓൾറെഡി ഫസ്റ്റ് പാർട്ടി കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന സാധനമാണ്. ഡിവൈഡഡ് ബൈ മോഡുലസ് ഓഫ് എ. മോഡുലസ് ഓഫ് എ എന്ന് പറഞ്ഞാൽ റൂട്ട് മൂന്ന് ഇൻറ്റു മോഡുലസ് ഓഫ് ബി എന്ന് പറഞ്ഞാലും എന്താണ്? റൂട്ട് മൂന്ന്. സോ മൈനസ് ഒന്ന് ബൈ റൂട്ട് എക്സ് ഇൻറ്റു റൂട്ട് എക്സ് എന്ന് പറഞ്ഞാൽ എക്സ് ആണ്. അപ്പൊ റൂട്ട് ത്രീ ഇൻറ്റു റൂട്ട് ത്രീ എന്ന് പറഞ്ഞാൽ ത്രീ ആണ്. അപ്പൊ കോസ് തീറ്റ ഇസ് ഈക്വൽ ടു എന്ത് കിട്ടി? മൈനസ് വൺ ബൈ ത്രീ. കോസ് തീറ്റ ഇസ് ഈക്വൽ ടു മൈനസ് വൺ ബൈ ത്രീ. അവിടുന്ന് തീറ്റ കണ്ടുപിടിക്കാമല്ലോ. കോസ് അപ്പുറം പോയാൽ കോസ് ഇൻവേഴ്സ് മൈനസ് വൺ ബൈ ത്രീ. തീറ്റ ഇസ് ഈക്വൽ ടു എന്താണ്? കോസ് ഇൻവേഴ്സ് മൈനസ് വൺ ബൈ ത്രീ. സംഭവം സെറ്റാണെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം. അടുത്ത ക്വസ്റ്റ്യൻ, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ലെറ്റ് വെക്ടർ എ ഇസ് ഈക്വൽ ടു ഐ പ്ലസ് ജെ പ്ലസ് കെ, വെക്ടർ ബി ഇസ് ഈക്വൽ ടു ടു ഐ പ്ലസ് എൻ ജെ പ്ലസ് ത്രീ കെ. ഇവിടെ ഒരു എം ഉണ്ട്, എം ജെ പ്ലസ് ത്രീ കെ. ഇഫ് വെക്ടർ എ ഇസ് പെർപെൻഡിക്കുലർ ടു വെക്ടർ ബി, ഫൈൻഡ് എം എന്നാണ് ചോദ്യം. വെക്ടർ എ വെക്ടർ ബിക്ക് പെർപെൻഡിക്കുലർ ആണെങ്കിൽ എം കണ്ടുപിടിക്കുക അല്ലേ. യെസ്. ഇഫ് വെക്ടർ എ ഇസ് പെർപെൻഡിക്കുലർ ടു വെക്ടർ ബി, അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? വെക്ടർ എ ഡോട്ട് വെക്ടർ ബി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സീറോ. രണ്ട് വെക്ടേഴ്സ് പെർപെൻഡിക്കുലർ ആണെങ്കിൽ അതിന്റെ ഡോട്ട് പ്രോഡക്റ്റ് സീറോ ആണ്. ഇഫ് ടു വെക്ടേഴ്സ് ആർ പെർപെൻഡിക്കുലർ, ഇഫ് ടു വെക്ടേഴ്സ് ആർ പെർപെൻഡിക്കുലർ, ദെൻ ദെയർ ഡോട്ട് പ്രോഡക്റ്റ് ഈസ് സീറോ. അതിന്റെ ഡോട്ട് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് എന്താണ്? സീറോ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഡോട്ട് പ്രോഡക്റ്റ് സീറോ ആയിരിക്കും. ഓക്കെ, സോ ഡോട്ട് പ്രോഡക്റ്റ് എടുക്കാൻ അറിയാമല്ലോ. ഐയുടെ കോയിഫിഷ്യൻ്റ് ഗുണിക്കുക. ഇവിടെ ഐയുടെ കോയിഫിഷ്യൻ്റ് വണ്ണ്, ഇവിടെ ഐയുടെ കോയിഫിഷ്യൻ്റ് രണ്ട്, ഒന്ന് ഇൻറ്റു രണ്ട് പ്ലസ്. ഇവിടെ ജെയുടെ കോയിഫിഷ്യൻ്റ് ഗുണിക്കുക. ജെയുടെ കോയിഫിഷ്യൻ്റ് ഒന്ന്, ഇവിടെ ജെയുടെ കോയിഫിഷ്യൻ്റ് എം പ്ലസ്. ഇനി കെയുടെ കോയിഫിഷ്യൻ്റ് ഗുണിക്കുക. ഇവിടെ കെയുടെ കോയിഫിഷ്യൻ്റ് ഒന്ന്, ഇവിടെ കെയുടെ കോയിഫിഷ്യൻ്റ് മൂന്ന്. സീക്വൽ ടു എന്തായിരിക്കും? സീറോ. ഓക്കെ, ഒന്നേ ഗുണം രണ്ടെന്ന് പറഞ്ഞാൽ രണ്ട് പ്ലസ് ഒന്നേ ഗുണം എം എന്ന് പറഞ്ഞാൽ എം പ്ലസ് ഒന്നേ ഗുണം മൂന്നെന്ന് പറഞ്ഞാൽ മൂന്ന്. സീക്വൽ ടു സീറോ. അതായത് എം പ്ലസ് മൂന്നും രണ്ടും അഞ്ച് ഇസ് ഈക്വൽ ടു സീറോ. എം ഇസ് ഈക്വൽ ടു പ്ലസ് അഞ്ച്, അപ്പുറം പോയാൽ മൈനസ് അഞ്ച്. സോ എമ്മിന്റെ വില കിട്ടി. എം ഇസ് ഈക്വൽ ടു എന്താണ്? മൈനസ് അഞ്ച്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, കൺസിഡർ വെക്ടർ എ ഇസ് ഈക്വൽ ടു ടു ഐ പ്ലസ് ജെ ആൻഡ് വെക്ടർ ബി ഇസ് ഈക്വൽ ടു ത്രീ ഐ പ്ലസ് ജെ പ്ലസ് ഫോർ കെ. അങ്ങനെയാണെങ്കിൽ ചോദ്യത്തിന്റെ എ പാർട്ടി ചോദിക്കുന്നത് ഫൈൻഡ് എ ക്രോസ് ബി. ക്രോസ് പ്രോഡക്റ്റ് കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? ഡിറ്റർമിനന്റ് ആണ് ഉപയോഗിക്കുന്നത് അല്ലേ. വെക്ടർ എ ക്രോസ് വെക്ടർ ബി എന്ന് പറഞ്ഞാൽ ഡിറ്റർമിനന്റ് ഐ ജെ കെ അങ്ങോട്ട് എഴുതി വെക്കണം. ഇനി വെക്ടർ എയിൽ ഐ ജെ കെയുടെ കോയിഫിഷ്യൻറ്റ്, ഐയുടെ കോയിഫിഷ്യൻറ്റ് രണ്ട്, ജെയുടെ കോയിഫിഷ്യൻറ്റ് ഒന്ന്, കെയുടെ കോയിഫിഷ്യൻ്റ് ഇല്ല ഇവിടെ സീറോ ആണ്. വെക്ടർ ബിയിൽ ഐ ജെ കെയുടെ കോയിഫിഷ്യൻറ്റ്, ഐയുടെ കോയിഫിഷ്യൻറ്റ് മൂന്ന്, ജെയുടെ കോയിഫിഷ്യൻറ്റ് ഒന്ന്, കെയുടെ കോയിഫിഷ്യൻറ്റ് നാല്. ഓക്കെ, ഇത് വാല്യുവേറ്റ് ചെയ്ത് പറഞ്ഞേ, ഐ ഇൻറ്റു ഐ ഉള്ള റോയും കോളവും പോയി, ബാക്കി നാല് മൈനസ് പൂജ്യം മൈനസ് ജെ ഇൻറ്റു ജെ ഉള്ള റോയും കോളവും പോയി, ബാക്കി എട്ട് മൈനസ് പൂജ്യം അല്ലേ. എട്ട് മൈനസ് പൂജ്യം പ്ലസ് കെ ഇൻറ്റു കെ ഉള്ള റോയും കോളവും പോയി, ബാക്കി രണ്ട് മൈനസ് മൂന്ന്. ഡിറ്റർമിനന്റ് ഇവാലുവേഷൻ ആണ്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. സോ ഫോർ ഐ മൈനസ് എട്ട് ജെ, രണ്ടിൽ നിന്ന് മൂന്ന് കുറച്ച് മൈനസ് ഒന്ന്, ഇപ്പൊ മൈനസ് കെ. ഇപ്പൊ ഫോർ ഐ മൈനസ് എയ്റ്റ് ജെ മൈനസ് കെ ആണ് എന്ത്? എ ക്രോസ് ബി. ഇനി ക്വസ്റ്റ്യന്റെ ബി പാർട്ടിൽ എന്താ ആവശ്യപ്പെടുന്നത്?
ഫൈൻഡ് ഏരിയ ഓഫ് ട്രയാങ്കിൾ ഫോർ വിച്ച് വെക്റ്റർ എ ആൻഡ് വെക്റ്റർ ബി ആർ അഡ്ജസൻറ്റ് സൈഡ്. ശ്രദ്ധിച്ചിരിക്കുക, ഏരിയ ഓഫ് ട്രയാങ്കിളിൻ്റെ ഇക്വേഷൻ എന്തുവാ? ഏരിയ ഓഫ് ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ ഹാഫ് ഇൻറ്റു മോഡുലസ് ഓഫ് എ ക്രോസ് ബി ആണ്. ഹാഫ് ഇൻറ്റു മോഡുലസ് ഓഫ് എ ക്രോസ് ബി. ഏരിയ ഓഫ് പാരലോഗ്രാം എന്ന് പറഞ്ഞാൽ മോഡുലസ് ഓഫ് എ ക്രോസ് ബി തന്നെ. ഇത് ഹാഫ് ഇൻറ്റു എ ക്രോസ് ബിയുടെ മോഡുലസ് എന്തുവാ? റൂട്ട് ഓഫ് എ സ്ക്വയർ പ്ലസ് ബി സ്ക്വയർ പ്ലസ് സി സ്ക്വയർ. എ ബി സി വാല്യൂസ് 4 - 8 - 1. എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ 4 ✕ 16. ബി സ്ക്വയർ എന്ന് പറഞ്ഞാൽ -8 ✕ 64. സി സ്ക്വയർ എന്ന് പറഞ്ഞാൽ -1 ✕ 1. ഓക്കെ, സോ ദിസ് ഈസ് ഈക്വൽ ടു എന്തുവരും? 1/2 × √6, 4, 4, 8, 9, 6, 4, 10, 11, 6, 1, 7, 1, 8, റൂട്ട് 81 വരും. ശരിയല്ലേ? 64 ഉം 65 ഉം 16 ഉം 65 ഉം 10 ഉം 75 ഉം 75 ഉം 6 ഉം 81. സോ റൂട്ട് 81. റൂട്ട് 81 എത്ര? 9 ആണ് അല്ലേ? 1/2 × 9, അതായത് 9/2 എന്ന് എഴുതാം. ഏരിയയുടെ യൂണിറ്റ് സ്ക്വയർ യൂണിറ്റ്സ്. സ്ക്വയർ യൂണിറ്റ്സ് 9/2 സ്ക്വയർ യൂണിറ്റ്സ് ആണ് ആൻസർ വരിക. ഇതാണ് ഏരിയ ഓഫ് ട്രയാങ്കിൾ. ഇനി അടുത്ത് എന്ത് കണ്ടുപിടിക്കണ്ടേ? ഏരിയ ഓഫ് പാരലോഗ്രാം. ഏരിയ ഓഫ് പാരലോഗ്രാം എന്ന് പറഞ്ഞാൽ മോഡ് എ ക്രോസ് ബി തന്നെ. ഏരിയ ഓഫ് പാരലോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്? മോഡുലസ് ഓഫ് എ ക്രോസ് ബി തന്നെയാണ് പാരലോഗ്രത്തിന്റെ ഏരിയ. അത് ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചേക്കുന്ന റൂട്ട് ഓഫ് 4 ✕ 16 - 8 ✕ 64 - 1 ✕ 1, റൂട്ട് 81 - 9. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നല്ല ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സ്കോർ ചെയ്ത് പോകാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ. ഏരിയ ഓഫ് പാരലോഗ്രാം, ഏരിയ ഓഫ് ട്രയാങ്കിൾ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു സംഗതിയുണ്ട്, പ്രൊജക്ഷൻ. അത് അതിൻ്റെ ചോദ്യം കൂടെ ചോദിക്കുമ്പോൾ ഈ വെക്റ്റർ ഓൾജിബ്രയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ കവറാവും. ഓക്കെ, വെക്റ്റർ ഓൾജിബ്രയിൽ നിന്ന് ഇനിയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതും പ്രൊജക്ഷനിൽ നിന്നുള്ള ചോദ്യമാണ്. പ്രൊജക്ഷനിൽ നിന്നുള്ള ചോദ്യം, അറിഞ്ഞിരിക്കേണ്ട ഇക്വേഷൻ ഇതാണ്. പ്രൊജക്ഷൻ ഓഫ് വെക്റ്റർ എ ഓൺ വെക്റ്റർ ബി. പ്രൊജക്ഷൻ ഓഫ് വെക്റ്റർ എ ഓൺ വെക്റ്റർ ബി എന്ന് പറയുന്നത് വെക്റ്റർ എ ഡോട്ട് വെക്റ്റർ ബി ബൈ മോഡുലസ് ഓഫ് വെക്റ്റർ ബി ആണ്. അതായത് ഈ ഓൺ എന്ന് പറയുന്നത് ഏത് വെക്ടറിലേക്കാണോ അതിൻ്റെ മോഡുലസ് താഴെ വരും. പ്രൊജക്ഷൻ ഓഫ് ബി ഓൺ എ ആണെങ്കിൽ മോഡ് എ ഡോട്ട് ബി തന്നെ മോഡുലസ് ഓഫ് എ താഴെ വരും. ഓക്കെ, സോ സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കാം. എ ഡോട്ട് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം നമുക്ക്. ഐയുടെ കോയിഫിഷ്യൻ്റുകൾ ഗുണിക്കണം. ഇവിടെ ഐയുടെ കോയിഫിഷ്യൻ്റ് 1, ഇപ്പുറത്ത് ഐയുടെ കോയിഫിഷ്യൻ്റ് ഇല്ല, 0 ആണ്. ഇനി ജെയുടെ കോയിഫിഷ്യൻ്റുകൾ ഗുണിക്കണം. ഇവിടെ ജെയുടെ കോയിഫിഷ്യൻ്റ് 3, ഇവിടെ ജെയുടെ കോയിഫിഷ്യൻ്റ് 3. ഇനി കെയുടെ കോയിഫിഷ്യൻ്റ് ഗുണിക്കണം. ഇവിടെ കെയുടെ കോയിഫിഷ്യൻ്റ് ഇല്ല, 0 ആണ്. ഇവിടെ കെയുടെ കോയിഫിഷ്യൻ്റ് 1. ആൻസർ എന്തുവരും? 1 × 0 എന്ന് പറഞ്ഞാൽ 0, 3 × 3 - 9, 0 × 1 എന്ന് പറഞ്ഞാൽ 0. ആൻസർ എന്തായി? 9. അപ്പം എ ഡോട്ട് ബിയുടെ വില എന്ത് കിട്ടി? 9 കിട്ടി. ഇനി എന്ത് കണ്ടുപിടിക്കണം? മോഡുലസ് ഓഫ് ബി കണ്ടുപിടിക്കണം. മോഡുലസ് ഓഫ് ബി എന്താണ്? റൂട്ട് ഓഫ് പി വെക്ടറിന്റെ മോഡുലസ്. ഐ ഐയുടെ കോയിഫിഷ്യൻ്റ് 0 ആണ്, 0 യുടെ സ്ക്വയർ 0 ആയതുകൊണ്ട് എഴുതുന്നില്ല. ജെയുടെ കോയിഫിഷ്യൻ്റ് 3, 3 യുടെ സ്ക്വയർ 9. കെയുടെ കോയിഫിഷ്യൻ്റ് 1, 1 ന്റെ സ്ക്വയർ 1. സോ 9 × 1 = 10. മോഡുലസ് ഓഫ് ബി എന്ന് പറയുന്നത് എത്രയാണ്? 10. ഇനി വേണ്ട ഇങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. ദെയർഫോർ പ്രൊജക്ഷൻ ഓഫ് വെക്റ്റർ എ ഓൺ വെക്റ്റർ ബി എന്ന് പറഞ്ഞാൽ എന്തുവരും? എ ഡോട്ട് ബിയുടെ സ്ഥാനത്തോട്ട് 9 / മോഡ് ബിയുടെ സ്ഥാനത്ത് √10. 9/√10. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ഈസി ആയിട്ട് മാർഗം മേടിക്കാവുന്ന ചോദ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വെക്റ്റർ ഓൾജിബ്രയിൽ നിന്നുള്ള വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലൂടെയാണ് ഈ ക്ലാസ്സിൽ നമ്മൾ കടന്നുപോയത്. മസ്റ്റായിട്ട് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് പ്രതീക്ഷിക്കാവുന്ന ഇമ്പോർട്ടൻറ്റ് ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തത്. ക്ലാസ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളും നിർദ്ദേശങ്ങളൊക്കെ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പം ഇതേപോലെ എക്സാമിന് നിങ്ങൾക്ക് വളരെയധികം പ്രയോജനകരമാവുന്ന ചോദ്യങ്ങളുമായിട്ടും വീണ്ടും എക്സാമിന് മുൻപ് ഉറപ്പായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന മോഡൽസ് ഓഫ് ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Until then, ta-ta, bye-bye, see you.